വയനാട് ഡിഷസിൽ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹോം മെയ്ഡ് കട്ട്ലറ്റ് ചിക്കൻ വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 വലിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വഴന്നു വന്നോളും. ഇത് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് സമയം ഇതിൻ്റെ പച്ചച്ചവിയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഉള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 പച്ചമുളകും ഒരു 3-4 കഷ്ണം ഇഞ്ചിയും ഒരു 5-6 ചുള വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. അത് 3 കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഇതേപോലെ അരച്ചെടുത്തിട്ട് അതിലിട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. ഈ സമയത്ത് ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതും വഴന്ന് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ചിക്കൻ വേവിക്കുന്നതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താണ്. കുക്കറിലിട്ടിട്ട് കുറച്ച് ബോൺലെസ് ചിക്കനാണ് 300 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒതുക്കിയെടുത്തിരിക്കുകയാണ്. കൈ കൊണ്ട് തന്നെ പിച്ചിട്ടാൽ മതി. ഇനി മിക്സിൻ്റെ ജാറിലിട്ടാൽ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ ഒതുങ്ങി കിട്ടും. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ സമയമൊന്നും വേണ്ട. ഒന്ന് അതിൻ്റെ ഉള്ളിയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടി ആ എണ്ണയിൽ ആ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്ന ആ ഒരു സമയം വരെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നോട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊട്ടറ്റോ ചേർക്കേണ്ടതുണ്ട്. പൊട്ടറ്റോ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വേവിച്ചെടുത്താണ്. തൊലിയോടുകൂടി തന്നെ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് നല്ല തണുത്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ മാഷർ വെച്ചിട്ട് ചെയ്താലും മതി. കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിത് ചിക്കനിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ചിക്കനൊന്ന് തണുത്ത് വന്നോട്ടെ, അപ്പോഴേ നമുക്ക് കുഴക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ പൊട്ടറ്റോ നന്നായിട്ട് വെന്തതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ ഒതുങ്ങി കിട്ടും. കടട്ടാതെ ഫുള്ളായിട്ട് തന്നെ ഒതുങ്ങി കിട്ടും. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ചിക്കനും തണുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതിൽ ഓൾറെഡി ഉപ്പുണ്ട്. കാരണം ഞാൻ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഈ പൊട്ടറ്റോക്കും കൂടെ കണക്കാക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉപ്പ് പാകത്തിനുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ആ ഉള്ളിൽ തന്നെ ഇത്തിരി ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൊട്ടറ്റോ ചേർക്കുമ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പുണ്ടാവും. ചിക്കനിൽ പിന്നെ ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് കയ്യിലൊരിത്തിരി എണ്ണ തടവിയാൽ മതി. അപ്പം പറ്റി പിടിക്കൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. ഞാനിവിടെ സാധാരണ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ചെറിയ അച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഈ ഒരു കട്ടിക്കാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഞാനിത് മുഴുവൻ ഇത് പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഈ മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കോൺഫ്ലോറും ഇത്തിരി പാൽ, ഒരു ടേബിൾ സ്പൂണോളം പാൽ ഒഴിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കോൺഫ്ലോർ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ട്ലറ്റിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മുട്ടയുടെ കൂട്ട് കട്ട്ലറ്റിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ചും കിട്ടും. കട്ട്ലറ്റിന് നല്ലൊരു ക്രിസ്പിനെസ്സും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തിരി കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തിരി കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു കട്ട്ലറ്റ് ഒന്നുകൂടെ നന്നായിട്ട് വരും. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ഇതേപോലെ പൊടിച്ചിട്ടൊന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ നമുക്കിനി കട്ട്ലറ്റ് മുട്ടയിൽ ഇതേപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്നും കൂടെ ഉരുട്ടിയെടുക്കാം. ബ്രെഡ് ക്രംസ് നന്നായിട്ട് അതിൽ പിടിച്ച് വരും. ഇതേപോലെ നമുക്ക് എല്ലാ കട്ട്ലറ്റും ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയിട്ടൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നല്ല
ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിടണ്ട, ചെതറിപ്പോവുക ചെയ്യും. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ട് തുടങ്ങാം. നല്ല അടിപൊളി ടേസ്റ്റായ ചിക്കൻ കട്ട്ലറ്റാണ് കേട്ടോ ഇത്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു ഐറ്റം തന്നെ ആയിരിക്കും, എന്നാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഈ ഒരു എളുപ്പത്തിലുള്ളൊരു കട്ട്ലറ്റ് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണ്. അതുകൊണ്ട് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് എണ്ണയിൽ വെക്കുക. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ കണ്ടില്ല, നമ്മളെ കട്ട്ലറ്റൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. കട്ട്ലറ്റ് നമുക്ക് സോസൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അല്ലാതെ തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൊരിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിന് ഏറ്റവും ടേസ്റ്റ് കിട്ടുക, ആ ക്രിസ്പിനെസ്സൊക്കെ കിട്ടുക. പിന്നെ അതങ്ങോട്ട് തണുത്തു പോവും. ചൂടോടെ തന്നെ എല്ലാവരും കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്.